Hello and welcome back to our channel. In this video, we have an updated title hair oiling routine. Basically, I'm going to show you the hair oiling routine. I'm going to use hair oil. I'm going to share the hair oiling routine. If you have hair oil, normally hair wash and the sangle corchana the langana massage either Nalamadi in the Yangan Cherni hair oiling routine will follow gender the deep hair oiling chayanam in the Deshkana Samaya Tarikana. Ended up weekly once a deep hair oiling chay the tendana nalona and night to moody in the moody some direction of our easily chayanam. Weekly or those Samadipa Sundays low Saturdays low Ninkapa class a kindling office upon a canny Sunday Saturdays look at Chialo. Par easily chia, lat the sangle lipping alternate. Hair wash and running, all the songs are corsion to Matran, the legisting in a third to wear teeth and dire in Alamadi. But she nanny parana the chamber full hair oiling Anganthuru routine. I say, and I can better. Nan and then a plug a hair wash, a perkanani, itre and knit tana hair wash, a lay, carnenda mudi curchur, carabara, texture, curchu, and the area textured love. Pungi can hair either and any king in a hair oiling say the patrolo. A latter idil tangent a trace amil lavdil ponam and then quinker talavan and hair washia. Angreco jerico angilan and another totta lepertarolo. Upon a weekly one single and night a deep bite hair oil say the tendavanum. Upon an ear bottle lotta, other than a oricam bona enna and tenagil castro ilana, adum sadana castro ilala, Jamaican black castro il, either in the protega than the nicha, either corchungudi undakana readi different. Another normal castro il and Lella, Korchungudi roasted aki to wear a different formula under the Dakane, Adugundu than the Namade, hair grow janet help him, Thalela blood circulation, Kutanakate help in the Naluru hair oil under the Amazon in automated chin and description box within the lingo Kanana. Either Nagai Lilian and Dangil made Kanan Thalperilian and Nagil Sadan and number castro oil at Tirnalama, the other Panyan the Korchavaguru Kal Bathol Edkunolo, Karna the Bangara Tikana, especially your E. Nan you say in the black castro oil. Pinger the cometh in a cardlum thick one black colour on a banker intense on a whole pot a mano on the manam or rania. He pogaliling and number and the vetilim the kajama inatala pogalila or pogalada water pot a manoru. Rather pleasing itla manala. Apadunde kalbagan pleasing itla manali than the thickness and corn the bacon batilla. Pinny then a curchet detailed itla video and in the comment section of variety your particular oil in a curchet, the number hair grow janet and alone help you in hair care include it, nulla benefit to feel it. Apadina detailed video and a comment section of variety. Pinny and the lot added olive oil on a either ningle can hair type and anisarichit to matidam. Then you would link good come number hair type and a chair and a hair oil say the can and the learn and a video. Arabagatolum, Korchungudur Kalbago, Auru, Kupida, Korchu Pagadi, already young Kalbanga castro oil or chitender. In other half a bottle or half portion Avanatrin, olive oil added the tender. Olive oil in the scalp and night moisturize him, other bowl than a penetrate apicum. Chella oils matrana, moisturize and jay, other bowl a penetrate in jay. Ipanamada and the hobo oil, alingyang and the light titilla, grape seed oil and the carpentanagi, other corchuru. നമ്മുടെ മുടിയുടെ പുറമേ മാത്രം നിന്ന് പുറമേ ഒരു ഷൈൻ കൊടുക്കാനും പുറമേന്നുള്ള ലുക്ക് സോഫ്റ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യാം നമ്മുടെ ഡീപ്ലി നമ്മുടെ എന്താ സ്കാൽപ്പിലോട്ട് ഇറങ്ങി ചെന്നില്ലെങ്കിൽ ഈ മുടിയുടെ ക്യൂട്ടിക്കിൾസിനകത്ത് കെയർ പെർഫോം ചെയ്യാനുള്ള ഒരു എബിലിറ്റി അങ്ങനത്തെ ഓയിൽസിന് ഉണ്ടാവില്ല അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചേരണ നിങ്ങളുടെ ഹെയർ ടൈപ്പിന് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കുക ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം സ്വീറ്റ് ആൽമണ്ട് ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം അതുപോലെ എള്ളെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം നല്ലെണ്ണ യൂസ് ചെയ്യാം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം അതല്ലെങ്കിൽ എന്താ അങ്ങനത്തെ ഓയിൽസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം നോക്കി കണ്ടുപിടിച്ച് നമ്മുടെ മുടിക്ക് ചേരണം നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം പക്ഷേ
കാച്ചി എണ്ണ എന്ന് ഉപയോഗിക്കേണ്ട, അതായത് വേറെ ഇൻഗ്രീഡിയൻസുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള എണ്ണ ഉപയോഗിക്കേണ്ട. ഇങ്ങനത്തെ കാരിയർ ഓയിൽസ്, ഒരു ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ഉള്ള ഓയിൽസ് മാത്രം എടുക്കണമായിരിക്കും ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒലീവ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് 2-3 ഡ്രോപ്പ് ഓഫ് റോസ്മേരി ഓയിലാണ്. റോസ്മേരി ഓയിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കര അടിപൊളിയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് നമ്മുടെ വീഡിയോ, ഇന്നിപ്പോൾ ഇത് എന്നാ വരിക, അത് വെള്ളിയാഴ്ച ആയിരിക്കും, അപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ഇടുന്നതായിരിക്കും. ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് കർണോസിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് നമ്മുടെ മിനോക്സിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതായത് മുടി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന, അതേപോലെ തന്നെ പെർഫോം ചെയ്യുന്നതാണ്, വിത്തൗട്ട് സൈഡ് എഫക്ട്സ്, അങ്ങനെ റീസെൻറ്റ് സ്റ്റഡീസിലൊക്കെ പറയുന്നത്. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിന് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഞാൻ അതിനകത്ത് പറയുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ആഡ് ചെയ്യുമ്പോഴേക്കും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ്, വളരെ കുറച്ച് ഡ്രോപ്സ് ആദ്യമേ ആഡ് ചെയ്യുക. 1-2-3 ഡ്രോപ്പ് ആഡ് ചെയ്യുക നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ. ഞാനിപ്പോൾ ഇതിനകത്ത് ഒരു 6-7 ഡ്രോപ്പ് വരെ ഇടുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് ഉള്ളത് കൊണ്ട് എൻ്റെ സ്കാൽപ്പ് ഇത് അഡ്ജസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം എടുക്കുന്നത്. നിങ്ങൾ ആദ്യമേ ഇടുമ്പോൾ 2-3 ഡ്രോപ്സ് മാത്രം ഇടാം. പിന്നെ ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ്. ഇത് ഞാൻ ഫുള്ള് കോക്കനട്ട് ഓയിലാണ് ബാക്കി ആഡ് ചെയ്യുക. വിർജിൻ കോക്കനട്ട് ഓയിലാണ് എടുക്കണത്. നിങ്ങൾക്ക് സാധാരണ വെളിച്ചെണ്ണ എടുത്താലും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് കറക്കി ഒഴിക്കുന്ന വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും മതി. എന്താണെന്നുണ്ടെങ്കിലും മോയ്സ്ചറൈസ് ചെയ്യുക, പെനട്രേറ്റ് ചെയ്യുക. ഒരു എണ്ണയുടെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിനെ മോയ്സ്ചറൈസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിർജിൻ എടുത്തതിനെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതല്ലെങ്കിൽ മറ്റെടുത്താലും മതി, അതിന് അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ബാക്കി കോക്കനട്ട് ഓയിലാണ് ഫുള്ളായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നിങ്ങളുടെ ഹെയർ ടൈപ്പിന് ചേരുന്ന ഹെയർ ഓയിൽസ് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ എള്ളെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എന്തെണ്ണയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങളുടെ സ്കാൽപ്പിന് സൂട്ടബിൾ ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇതെടുക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. കാരണം കോക്കനട്ട് ഓയിൽ എനിക്കിഷ്ടമാണ്. പക്ഷേ എൻ്റെ ഹെയർ ടൈപ്പിന് നല്ലതാണെന്ന് ഞാൻ പറയണില്ല, പക്ഷേ എനിക്കിടുമ്പോൾ എനിക്ക് നല്ല ഫീൽ ഗുഡാണ്. കാരണം കോക്കനട്ട് ഓയിൽ കുറച്ചൊരു കൂളിംഗ് ഓയിലാണ്. നമുക്ക് സ്കാൽപ്പിൽ ഇടുമ്പോൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് എന്നല്ല, നമുക്ക് ഇടുമ്പോൾ കുറച്ചൊരു ലൈറ്റ്, നമ്മുടെ കാസ്റ്റർ ഓയിലോ ഈ ഒലീവ് ഓയിലോ പോലെ ഒരു തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യില്ല. തിക്നെസ് നല്ല, തലയിൽ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ മസാജ് ചെയ്യാനോ അങ്ങനെ ഒന്നും തോന്നില്ല. ഫുള്ളൊരു ഒരു കൂളിംഗ് കിട്ടും നമുക്ക് തലയിൽ ഇടുമ്പോൾ, ഒരു നല്ല തണുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ബാക്കി ഫുള്ള് കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഷേക്ക് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ ഫുൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ തീരണേ അപ്പോൾ രണ്ടാമത് റീഫില്ല് ചെയ്തിരുന്നാൽ മതി. എനിക്കിതിപ്പോൾ 1 ആഴ്ച ഇല്ലെങ്കിൽ 1.5 ആഴ്ച വരെയൊക്കെയാണ് ഈ ഒരു ബോട്ടിൽ ഉണ്ടാവുള്ളൂ. ഞാൻ അപ്പോഴേക്കും എൻ്റെ തലയിൽ ഫുള്ള് ഇട്ട് തീർക്കാറുണ്ട്. അപ്പോൾ ഈ ഓയിൽ ഫുള്ളിങ്ങനെ ഷേക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ. നല്ല യൂസ്ഫുൾ ആണ് എനിക്ക് ഹെയർ ഗ്രോ ചെയ്യാൻ. എൻ്റെ പോലത്തെ മുടിയാണ് നിങ്ങളുടെയെങ്കിൽ ഇത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു എണ്ണ ഞാൻ എൻ്റെ സ്കാൽപ്പിൽ ഫുള്ളിങ്ങനെ കാണിച്ച് ഫുള്ളായിട്ട് ഫുൾ സ്കാൽപ്പിൽ ഈ എണ്ണ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തോട്ടോ ആയോ എന്നറിയാൻ വേണ്ടി കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഫുൾ മസാജ് ചെയ്ത് എല്ലായിടത്തോട്ടാക്കാം. ഇനി അതിനുശേഷം എൻ്റെ സ്ട്രാൻഡ്സിൻ്റെ കെയറിലോട്ടാണ് നമ്മൾ കറക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ തലയിൽ ഇട്ടിരുന്ന സെയിം ഈ ഓയിൽ തന്നെയായിരുന്നു സ്ട്രാൻഡ്സിലോട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഒരു മാസത്തോളം ഒക്കെ ഇട്ട് അപ്പോഴേക്കും എന്താ പ്രശ്നം വെച്ചാൽ, ഫസ്റ്റ് വേണം ഇത് ഭയങ്കര തിക്കാണ്, എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് തിക്കാണ്, അത് ഇങ്ങനെ പൊട്ടിപ്പോണ പോലെ, മുടി പൊട്ടിപ്പോണ പോലെ ഫീൽ ചെയ്യണു. പിന്നെ ഒരുപാട് എണ്ണ ആവശ്യമായിട്ട് വരണു, ഫുള്ളിടാനായിട്ട് ഒത്തിരി എണ്ണ ആവശ്യമായിട്ട് വരണു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തത്, എനിക്കിവിടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു, നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിൽ തന്നെ. അപ്പോൾ ഞാൻ അത് എടുത്തിട്ട് ഇടാൻ ഇട്ട് തലയിൽ. അത് ഇടാനുള്ള വേറെ റീസൺ എന്താ അറിയോ, ഞാൻ അതിന് മുമ്പ് ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ പേര് പ്ലാനറ്റർത്തോ അങ്ങനെ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബ്രാൻഡിൻ്റെ ഒണിയൻ ഹെയർ ഓയിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ചപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് സൺഫ്ലവർ ഓയിൽ, അത് കഴിഞ്ഞിട്ടാണ് കോക്കനട്ട് ഓയിൽ. പിന്നെ ഞാൻ ബാക്കിയുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹെയർ ഓയിൽസ് ഒക്കെ എടുത്തപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സൺഫ്ലവർ ഓയിലാണ്, അത് കഴിഞ്ഞിട്ടാണ് കോക്കനട്ട് ഓയിൽ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ സൺഫ്ലവർ ഓയിൽ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് തലയിൽ ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ സൺഫ്ലവർ ഓയിൽ തലയിൽ, അതായത് സ്ട്രാൻഡ്സിൽ ഇടാൻ തുടങ്ങി, സ്കാൽപ്പിലല്ല സ്ട്രാൻഡ്സിൽ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇട്ട് കുറച്ച് ഒരു മാസമാണോ 3-4 ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ മുടി സോഫ്റ്റ് ആവണം ശ്രദ്ധിക്കാൻ തുടങ്ങി. മുടിയുടെ ടെക്സ്ചർ മാറാൻ തുടങ്ങി, ഒരു സോഫ്റ്റ്നെസ് വരാൻ തുടങ്ങി, സ്ട്രെയിറ്റ് ആവാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ, സ്ട്രെയിറ്റ്നെസ് ആവണ പോലെ എനിക്ക് ഫീൽ ചെയ്ത ഒരു സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും. അപ്പോൾ അങ്ങനെ ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കംപ്ലീറ്റ്ലി ഒരു സ്ട്രാൻഡ്സിൽ യൂസ് ചെയ്യണം. ഇനി അടുത്ത നമുക്ക് തുമ്പിലോട്ട് വരുമ്പോഴേക്കും, തുമ്പിലോട്ട് വരുമ്പോൾ ഞാൻ എപ്പോഴൊക്കെ എണ്ണ ഇടുന്നുണ്ടോ അപ്പോഴൊക്കെ സ്പ്ലിറ്റൻസ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കുറച്ച് പാടായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എന്നാൽ പോലും നിങ്ങൾ എവിടെയൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ടോ അവിടെയൊക്കെ ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു കെയർ എടുത്ത് ആ ഒരു ടൈം എടുത്തിട്ട് എവിടെയൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ട് നോക്കി. അപ്പോൾ നമുക്ക് നമ്മുടെ മുടീനൊന്നും ഒന്ന് അറിയാനും പറ്റും, അതായത് മുടിക്ക് എന്തൊക്കെ മാറ്റം വരുന്നുണ്ട്, മുടിയിൽ എന്തെങ്കിലും കളർ ചേഞ്ച് വരുന്നുണ്ടോ, മുടി പൊട്ടുന്നുണ്ടോ, മുടി വീക്കായോ, ഇലാസ്റ്റിസിറ്റി പോയോ എന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടൈം എടുത്ത് നോക്കാന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ മുടിയൊക്കെ നോക്കിയിട്ട് എവിടെയൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ടോ ആ സ്പ്ലിറ്റൻസ് ഒക്കെ കട്ട് ചെയ്ത് പോകുക. അങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്താ സലൂൺസിലൊന്നും പോയിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരില്ല. എപ്പോഴും നമ്മൾ തുമ്പ് വെട്ടാനായിട്ട് സലൂൺസിലൊക്കെ പോകുമ്പോഴാണ്
ഒരുപാട് കയറ്റി മുടി വെട്ടുന്നത്. കയറ്റി വെട്ടുന്നതല്ല, നമ്മൾ പ്രതീക്ഷിക്കണേലും കുറച്ച് കൂടുതൽ വെട്ടിപ്പോകും. അപ്പം പിന്നെ അത്രയും വളർന്ന് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം എപ്പോഴും ഇങ്ങനെ നോക്കി സ്പ്ലിറ്റ് എൻസ് ഇല്ലാതിരിക്കാനായിട്ട് കട്ട് ചെയ്യുക. മുടിയുടെ തുമ്പ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നല്ലോണം വളരും. മുടി വളരും, വളർത്തണമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മുടിയുടെ തുമ്പ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും മുടി വരും, പക്ഷേ ഈ തുമ്പിലെത്തുമ്പോൾ മുടി ഇങ്ങോട്ടേക്ക് ഇറങ്ങാത്തതിൻ്റെ റീസൺ മുടിയുടെ തുമ്പ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് മുടിയുടെ തുമ്പ് ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് തുമ്പ് കെയർ ചെയ്യുക, തുമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക, തുമ്പ് നന്നായിട്ട് എണ്ണ ഇട്ട് കൊടുക്കുക, എണ്ണ ഇട്ട് ഫുള്ള് സീലാക്കി വെക്കുക. എപ്പോഴൊക്കെ നിങ്ങൾ മുടി കട്ട് ചെയ്യുന്നുണ്ടോ, കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ കട്ട് ചെയ്ത ഭാഗം ഓപ്പൺ ആയിട്ട് ഇടരുത്, ആ ഭാഗത്ത് എണ്ണ ഇടാം. വീട്ടിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ എന്തെങ്കിലും ലൈറ്റ് വെയിറ്റ് ഓയിൽസ് ഇടാം, അതല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ സിറംസ് ഇടാം. തുമ്പിൽ സിറംസ് ഇട്ട് അത് കവർ ചെയ്ത് വെക്കുക, ഓപ്പൺ ആയിട്ട് വെക്കരുത്. ഓപ്പൺ ആയിട്ട് വെക്കുമ്പോഴും മുടി സ്പ്ലിറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കവർ ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫുൾ ഹെയർ എണ്ണ വെച്ച് കഴിഞ്ഞു, എണ്ണ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുൾ ഹെയർ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ മോയ്സ്ചർ ചെയ്തിട്ടുള്ള സംഗതികൾ ഒന്നുകൂടി പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പിനകത്തോട്ട് കയറണം. അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ നിങ്ങൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ അങ്ങനെ തലയിൽ എണ്ണ വെച്ചുകൊണ്ടിരിക്കുക. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ കൊക്കനട്ട് ഓയിലൊക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ കൊക്കനട്ട് കുറച്ച് കൂളിംഗ് ആയിട്ടുള്ള ഓയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നീരിറങ്ങാനും തണുപ്പ് വരാനും ജലദോഷം വരാനൊക്കെ കാരണം. 2 മണിക്കൂർ വെക്കണതിന് പകരമായിട്ട് നിങ്ങൾ സ്റ്റീമർ യൂസ് ചെയ്യുക. ഞാനിവിടെ ഒരു സ്റ്റീമർ ക്യാപ്പാണ് യൂസ് ചെയ്യണത്. സ്റ്റീമർ ക്യാപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്യണം. എനിക്ക് തോന്നുന്നു 2 വർഷത്തിന് മേലെയായിട്ട് യൂസ് ചെയ്യണത്. ഞാൻ മീഷോ എന്ന് മേടിച്ച കേട്ടോ. ഇപ്പോഴും അത് നല്ല കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് വില അധികം വിലയില്ല, 500 രൂപ ആയിട്ടേ ഉള്ളൂ. അത് ആമസോണിലും മീഷോയിലും എല്ലായിടത്തും അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ഹെയർ കെയർ തന്നെ മാറ്റിക്കളയും ഈ ഒരു ഹെയർ ക്യാപ്പ്. ഈ ഹെയർ ക്യാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ സാധാരണ നമ്മൾ ആവി പിടിക്കുന്ന സ്റ്റീമർ ഇല്ല, ആ സ്റ്റീമർ കുറച്ച് ദൂരെ വെച്ചിട്ട് ഇങ്ങനെ ആവി കൊടുത്തിരുന്നു. അതായത് ഡയറക്റ്റ്ലി പൊള്ളിക്കരുത്. ഞാൻ പറഞ്ഞു വെച്ച് കട്ടിയായിട്ടുള്ള എണ്ണകളൊക്കെ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ ആ ലൂസായിട്ടുള്ള എണ്ണ നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു 15 മിനിറ്റ് എങ്കിലും നിങ്ങൾ നന്നായി മസാജ് ചെയ്യുക. ആദ്യത്തെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നേരെ മസാജ് ചെയ്യുക. അതിനുശേഷമുള്ള ഒരു 5 മിനിറ്റ് തലകുനിച്ചിട്ട് മസാജ് ചെയ്യുക. അത് ഭയങ്കര യൂസ്ഫുൾ ആണ് തലകുനിച്ചിട്ട് മസാജ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മുടെ ഹെയറിന് വളരെ കുറച്ച് കൂടി നല്ലതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ തലകുനിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം തലകുനിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ഹെയർ സ്ട്രീമർ ഒന്നും ഇല്ലെങ്കിൽ എണ്ണ വേണമെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്ത് ചെയ്യാം. പക്ഷെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്ത് നമ്മൾ തലയിൽ എണ്ണ ഇട്ട് വരുമ്പോഴേക്ക് അത് ഇനി വേറെ കുറച്ച് ചൂടാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ബെറ്റർ എപ്പോഴും സ്റ്റീമർ യൂസ് ചെയ്തിട്ട് തന്നെ തലയിൽ മസാജ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ 15 മിനിറ്റ് എങ്കിലും നിങ്ങൾ മസാജ് ചെയ്യാതെ, ഞാൻ പറഞ്ഞു വീക്ക്ലി വൺസ് എന്ന രീതിയിൽ ഇത് ചെയ്താൽ മതി. എല്ലാ ദിവസവും ഇത്ര മസാജ് ചെയ്യാനുള്ള സമയം കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീക്ക്ലി വൺസ് ആയിട്ട് ഇങ്ങനെ തല നല്ലോണം ഇങ്ങനെ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്യാം. അതിനുശേഷം പിന്നെ നോർമലായിട്ടിൽ ഷാംപൂ കണ്ടീഷണർ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മാസ്ക് ഇടണമെന്നുണ്ടെങ്കിൽ മാസ്ക് ഇടാം. ഇത്ര ഓയിൽ ഇട്ട് സിതിക്ക് നല്ലോണം മോയ്സ്ചറൈസ് ആയിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് മാസ്ക് ഇടണമെന്നുണ്ടെങ്കിൽ മാസ്ക് ഇടാം. പിന്നെ ഷാംപൂ യൂസ് ചെയ്യുമ്പോഴേക്കും നോർമലായിട്ടുള്ള ഷാംപൂ യൂസ് ചെയ്യാം കേട്ടോ. വലിയ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റൊന്നും ഉള്ള ഷാംപൂ യൂസ് ചെയ്യണമെന്നില്ല. നോർമലായിട്ടുള്ള ഷാംപൂ യൂസ് ചെയ്യാം. ഇപ്പോൾ എന്താ പറയുക, ഓണിയൻ ഷാംപൂ അല്ലെങ്കിൽ റോസ് മെറി ഷാംപൂ അല്ലെങ്കിൽ എന്ത് കൈൻഡ് ഓഫ് വേറെ ഇൻഗ്രീഡിയൻസ് ഉള്ള ഷാംപൂ ഇടണമെന്നില്ല. കാരണം ആ ഷാംപൂവിൻ്റെ റെസിഡ്യൂ നമ്മുടെ സ്കാൽപ്പിൽ വരും. അപ്പോൾ അതുകൊണ്ട് നോർമൽ ഷാംപൂ കണ്ടീഷണർ ചെയ്യുക. 2-3 മിനിറ്റ് കണ്ടീഷണർ തലയിൽ വയ്ക്കുക. എന്നിട്ട് തല നോർമൽ എയർ ഡ്രൈ ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ ഡ്രയർ വെച്ചിട്ട് വളരെ ചെറിയ ഹീറ്റ് ഇട്ടിട്ട് ഡ്രൈ ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ഹീറ്റ് കൊടുത്തെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്കൊന്നും സംഭവിക്കാമല്ല. ഭയങ്കര ഹീറ്റിൽ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്യില്ല. അതായത് ഹീറ്റ് ഇത്രയും അടുത്ത് വെച്ച് ഇങ്ങനെ ബ്ലോ ഡ്രൈ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കുറച്ച് ദൂരെ നിന്ന് ഹീറ്റ് കൊടുത്ത് ചെറുതായിട്ട് സ്കാൽപ്പ് ഒന്ന് ഉണക്കണതുകൊണ്ട് നമ്മുടെ മുടിക്കൊന്നും പറ്റാനില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് ഹീറ്റ് കൊടുത്താലും വലിയ പ്രശ്നമില്ല. എന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യണമെന്നില്ല. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ എന്താ വീക്ക്ലി ഒരു തവണയൊക്കെ ഇങ്ങനെ ഡീപ്ലി ചെയ്യണല്ലേ. വീക്ക്ലി നമ്മൾ ഹെയർ വാഷ് ചെയ്യണതിന് കുറച്ച് ടൈമല്ലേ. അപ്പോൾ ആ സമയത്ത് കുറച്ച് ഹീറ്റ് കൊടുത്ത് ഉണക്കണതിന് പ്രശ്നമില്ല. തലയിൽ ഇങ്ങനെ വെള്ളം ഒരുപാട് നിന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. സ്കാൽപ്പിൽ നിന്നാൽ നമുക്ക് പനിയോ അസുഖങ്ങൾ വരും. ഇനി ഈ ഭാഗത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി എന്താ വീക്കായിപ്പോകും. അതായത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം അപ്പം തന്നെ കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഹെയർ ഓയിലിംഗ് റൂട്ടീൻ, അപ്ഡേറ്റഡ് ഹെയർ ഓയിലിംഗ് റൂട്ടീൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു, ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അയ്യോ, ഇന്ന് നമ്മുടെ ഗിവ് അവേ. ഇപ്പം ഞാൻ മിക്ക ദിവസങ്ങളിൽ ഗിവ് അവേ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടുന്ന് ക്ലോത്ത് എല്ലാ ദിവസവും അയക്കുന്നതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ഗിവ് അവേ അയക്കാനും നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗിവ് അവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗിവ് അവേയിൽ നമ്മൾ കൊടുക്കാൻ പോണത് ഈ 2 പ്രോഡക്റ്റ്സ് ആണ്. ഇത് ടോണി ഐ കൈ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഷാംപൂ ആൻഡ് കണ്ടീഷണർ ആണ്, ഫോർ ഫൈൻ ഹെയറിന് വേണ്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മളിന്ന് ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോണത്. റൂൾസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള റൂൾസ് തന്നെയാണ്. നമ്മുടെ പേജല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഏതെങ്കിലും 3 ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടിയൊക്കെ ഇഷ്ടമുള്ളവർക്ക്, ഇത് യൂസ്ഫുൾ ആണെന്ന് ഫീൽ ചെയ്യണവർക്ക് മാത്രം അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് നെക്സ്റ്റ് കാണേണ്ടത്, നിങ്ങൾക്ക്
നിങ്ങൾക്ക് അങ്ങനെ യൂസ്ഫുൾ ആണ്, നിങ്ങൾക്ക് അറിയണമെന്ന് തോന്നുന്ന ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോസ് ഏതാണെന്നുള്ളത് പറയാം. നമ്മുടെ ചാനൽ കൂടുതലും ഞാൻ യൂസ്ഫുൾ ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോസ് ആണ് ഇടുന്നത്. അത് ചെയ്യുമ്പോഴാണ് എനിക്കൊരു സന്തോഷമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്ന കാര്യം, ഇൻഫർമേഷൻ ബ്യൂട്ടി റിലേറ്റഡ്, ഹെയർ കെയർ, അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനത്തെ വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അത്രമാത്രമേ ഉള്ളൂ. കൂടുതൽ കമൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ലവ് കുറയേണ്ട, അങ്ങനെ ഇടണ്ട കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്ന കമൻസ് നമ്മുടെ ചാനൽസിൽ നമ്പർ ഓഫ് കമൻറ്റ് കൂടുതൽ ഇടുന്നവരെയാണ് ഞാൻ കൂടുതൽ സെലക്ട് ചെയ്യുക. നമ്മുടെ ട്രൂ ഫാമിലി മെമ്പേഴ്സിന് കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ കൂടുതൽ നമുക്ക് കമൻസ് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ കൂടുതൽ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻസ് ഇടുക കേട്ടോ. അതും വെറുതെ കമൻറ്റ് ഇടേണ്ട. ഈ ഇടയിട്ട് ഞാൻ ഗിവ്വേ കൊടുക്കണോട് കുറേ കമൻസ് ചെയ്യാൻ വെറുതെ ലവ് ചിഹ്നം മാത്രം ചടപടേന്ന് ലവ് ചിഹ്നങ്ങൾ ഇടണു, അങ്ങനെ വെറുതെ കുത്തും കോമയൊക്കെ മാത്രമായിട്ട് ഇങ്ങനെ ഇടാറുണ്ട്. എനിക്ക് കമൻറ്റ് നിങ്ങളുടെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടിട്ടുള്ളത് എന്ന്, ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള കമൻസൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്താണ് നിങ്ങൾക്ക് സജഷൻ ഉള്ളത്, അല്ലെങ്കിൽ ജെന്യുവൻലി നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്തതെന്ന് ആ കാര്യം മാത്രം ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, സീ യു, ടേക്ക് കെയർ.